हरे कृष्ण महाराज जी। हरे कृष्णा। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। ശ്രീ ശ്രീനാഥ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. हरे कृष्ण മാതാജി, ഇവിടുന്ന് മൊബൈലിൽ നിന്നാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നെറ്റിന് കുറച്ചൊരു ഇഷ്യൂ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വീഡിയോ ഓൺ ആക്കുന്നില്ല. നെറ്റ് വോയിസ് ബ്രേക്ക് ആവണ്ടെങ്കിൽ പറയുകയും വേണം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. ഒന്നാമത്തെ അധ്യായം കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം നമ്മൾ കണ്ടു. അർജുനന്റെ വിഷാദം കണ്ടു. ഓരോ യുദ്ധക്കളത്തില് രണ്ട് സൈന്യത്തിലും വന്നിരിക്കുന്നത് ആരൊക്കെയാണെന്ന് കണ്ടു. ലാസ്റ്റ് ഭാഗത്തിൽ നമ്മൾ പറഞ്ഞു അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അത്യന്തം ദുഃഖിതനായിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായിട്ട് തേരിലിരിക്കുന്നതായിട്ടാണ് നമ്മൾ ഒന്നാമത്തെ അധ്യായം അവസാനിപ്പിച്ചത് അല്ലെ? ഇനി അധ്യായം രണ്ടാമത്തെ അധ്യായം. മാതാജി, രണ്ടാമത്തെ അധ്യായം തുടങ്ങുന്നതിന് മുന്നേ ആദ്യത്തെ അധ്യായത്തിൽ ഒരു സംശയം ചോദിച്ചോട്ടെ? പറഞ്ഞ. അതെ, ആദ്യത്തെ അധ്യായം തുടങ്ങുമ്പോൾ ശങ്കരാചാര്യര് ഗീതയെ കുറിച്ചിട്ട് പറഞ്ഞതായിട്ട് സൂചിപ്പിക്കുന്നുണ്ടല്ലോ, അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നതെന്നാണ് മാതാജി പറഞ്ഞത്. പറഞ്ഞോ. അത് പക്ഷെ നമ്മള് ചോദ്യത്തിന് ആൻസർ അയച്ചു കൊടുത്തപ്പോ അത് ആത്മീയ സൂര്യനാണ് ശരിയെന്ന് പറഞ്ഞ് അങ്ങ് അയച്ചു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു. അതെ, അമൃതത്തിന്റെ നദി. മാതാജി ക്ലാസ്സിൽ പറഞ്ഞ അതായിരുന്നു. പക്ഷെ ക്വസ്റ്റ്യൻ ആൻസർ അയച്ചു കൊടുത്തതും നമ്മൾ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ തിരിച്ച് അത് രണ്ടാമത്തെ തെറ്റാണെന്ന് പറഞ്ഞിട്ട് ആത്മീയ സൂര്യനാണ് ആൻസർ എന്ന് പറഞ്ഞ് അയച്ചു തന്നു. അല്ല, അത് അമൃതത്തിന്റെ നദി തന്നെയല്ലേ? നമ്മളത് പഠിച്ചതല്ലേ? അമൃതത്തിന്റെ നദിയാ നമുക്ക് ആൻസർ ശരിയായിട്ട് തന്നെ. അത് മാതാജി പഠിപ്പിച്ചത് അതായിരുന്നു. നമ്മളെ ആൻസർ എഴുതി അയച്ചതും അത് തന്നെയായിരുന്നു. തിരിച്ചു വന്നപ്പോ രണ്ടാമത്തത് തെറ്റാണ്, ആത്മീയ സൂര്യനാണ് ശരിയെന്ന് പറഞ്ഞിട്ടാണ് മാതാജി അയച്ചു തന്നത്. നമ്മളുടെ നോക്കണം മാതാജി. അത് ചിലപ്പോഴറിയോ, അത് ഈ ABCD ഇടുമ്പോ തെറ്റിപ്പോണതായിരിക്കും. അങ്ങനെ വന്നതായിരിക്കും. അത് സംശയം ചോദിച്ചപ്പോഴും അങ്ങനെ പറഞ്ഞപ്പോ ഞങ്ങൾക്ക് തെറ്റ് പറ്റിയതാണോ എന്ന് അറിയാൻ വേണ്ടിട്ട് ചോദിച്ചതായിരുന്നു. ഓക്കെ, അതല്ല, കറക്റ്റ് പറ്റിയത് തന്നെ. നമ്മൾ പഠിച്ചതാണല്ലോ അത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് രണ്ടാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം, അധ്യായം 2. ഓം നമോ ഭഗവതേ വാസുദേവായ. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യ ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. ഇവിടെ സഞ്ജയൻ പറയാണ്. ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞില്ല, ലാസ്റ്റ് പറഞ്ഞത് എങ്ങനെയാണ്? സഞ്ജയൻ പറയാണ്, രണ്ടാംഗണത്തിൽ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായിട്ട് അർജുനൻ തേരിലിരിക്കുന്നു എന്നാണ് ധൃതരാഷ്ട്രോട് സഞ്ജയൻ പറയുന്നതായിട്ടാണ് നമ്മൾ ഒന്നാമത്തെ അധ്യായം അവസാനിപ്പിച്ചത്. രണ്ടാമത്തെ അധ്യായത്തില് സഞ്ജയൻ പറയാണ്, എന്താണ് പറഞ്ഞത്? അങ്ങനെ കരുണാർദ്രനായിട്ട് അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായിട്ടുള്ള അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. അപ്പൊ മധുസൂദനൻ ഭഗവാൻ പറയാണ്,
ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണീരും എല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. അപ്പൊ പറയുന്നത് ഭൗതികമായിട്ടുള്ള അനുകമ്പയും വിലാപവും കണ്ണീരും എല്ലാം എന്താണ്? ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. എന്ത്? എല്ലാതും തന്നെ ഭൗതികമായിട്ടുള്ള അനുകമ്പ കാണിക്കുന്നതും വിലാപവും കണ്ണീരുമെല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ അനുകമ്പയും വിലാപവും കണ്ണീരെല്ലാം കാണിക്കുന്നത്. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പ എന്ന് പറയുന്നത് എന്താണ്? ആത്മാവിനോട് അനുകമ്പ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആത്മസാക്ഷാത്കാരത്തിനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ വിലാപോ കണ്ണീരോ അതൊന്നും ഭൗതികമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രവൃത്തികളല്ല. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പ എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരമാണ്. മധുസൂദന, പണ്ട് മധു എന്ന രാക്ഷസനെ ഭഗവാൻ കൃഷ്ണൻ കൊന്നിട്ടുണ്ട്. ഇപ്പോൾ അർജുനന് വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. അപ്പോൾ അർജുനൻ ഭഗവാന് എന്താ പറയുന്നത്? മധുസൂദന എന്നാണല്ലോ ഇവിടെ പറയുന്നത്. അർജുനനല്ല, അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. അപ്പൊ മധുസൂദനൻ എന്ന് പറഞ്ഞ എന്താ പറയുന്നത്? മധുസൂദനൻ എന്ന് വെച്ചാൽ മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട് ഭഗവാൻ മധുസൂദനൻ എന്നൊരു പേരുണ്ട്. അപ്പോൾ അർജുനന് വേണ്ടത് എന്താണ്? തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കുക. ആ വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കുക എന്നുള്ളതാണ് അർജുനന് ഇപ്പൊ ആവശ്യം. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ മധുസൂദന എന്നുള്ള പേര് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസുർഗ്യം അകീർത്തികരമർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? നിനക്ക് ഈ മാലിന്യം വന്നുപെട്ടത് എവിടെ നിന്നാണെന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനനോട് ഭഗവാൻ ചോദിക്കുന്നത്. ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരു വ്യക്തിക്ക് ഒട്ടും യോജിച്ചതല്ല ഇതൊന്നും. ഇതൊക്കെ നിന്നെ എവിടേക്കാ കൊണ്ടുപോകുന്നത്? ഉപരിലോകങ്ങളിലേക്കല്ല നിന്നത് കൊണ്ടുപോകുന്നത്. എവിടേക്കാണ്? അകീർത്തിയിലേക്കാണ് നിന്നത് കൊണ്ടുപോകുക. കാരണം അർജുനൻ എന്ന് പറഞ്ഞാല് വില്ലാളി വീരനായിട്ടുള്ള അത്രയും എന്താ പറയാ സവ്യസാചി എന്നാണ് അർജുനനെ ഭഗവാൻ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഇത്തരത്തിൽ യുദ്ധം ചെയ്യാതെ മാറി നിന്നു കഴിഞ്ഞാൽ അർജുനന്റെ കീർത്തിയാണ് നഷ്ടപ്പെടുന്നത്. അതിനെ അകീർത്തിയിലേക്കാണ് നയിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ പരമസത്യത്തെ അറിയുന്നവൻ അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. ആ പരമസത്യത്തെ അറിയുന്നതിന് 3 ഭാവങ്ങളിൽ നമുക്ക് സാക്ഷാത്കരിക്കാം. എങ്ങനെയാണ്? പരമസത്യത്തിന്റെ ആ ഭാവത്തെ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു. അപ്പൊ 3 ഭാവങ്ങളില് നമുക്ക് എന്തിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും? ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ഏതൊക്കെയാണ് ആ ഭാവങ്ങള്? ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനീതി ശബ്ദിതേ എന്ന് പറഞ്ഞപ്പോ ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും ആ പരമസത്യത്തെ 3 ഭാവത്തില് സാക്ഷാത്കരിക്കാൻ സാധിക്കും. അപ്പൊ അതിനെ എന്തിനോട് ഉപമിക്കാം? സൂര്യപ്രകാശത്തിനോടും സൂര്യ ഉപരിതലത്തോടും സൂര്യഗ്രഹത്തോടും, അങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് നമുക്ക് അതിന് ഉപമിക്കാം. അപ്പൊ നമുക്കറിയാം ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ആ പരബ്രഹ്മം, അതായത് പരമമായ ഭഗവാന്റെ ജ്യോതി, ആ ബ്രഹ്മജ്യോതിയെ സാക്ഷാത്കരിക്കുന്നത്, ഭഗവാന്റെ ചുറ്റുമുള്ള പ്രകാശം, ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന പ്രകാശം, വൈകുണ്ഠ ലോകങ്ങളിലെ പ്രകാശം, ആ പ്രകാശത്തെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? ആ പ്രകാശത്തിൽ ലയിക്കുന്നതാണ് ബ്രഹ്മം. പരമാത്മാവ് എന്ന് പറഞ്ഞ ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയ ചതുർബാഹുവായിട്ടുള്ള ആ പരമാത്മാവിനെ ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കുന്നത്. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുക. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ശ്രീകൃഷ്ണ രൂപ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. സച്ചിദാനന്ദനായിട്ടുള്ള ഭഗവാനെ, സച്ചിദാനന്ദം, അതാണ് നമുക്ക് ഇതിലൂടെ കിട്ടുന്നത്, ഭഗവത് സാക്ഷാത്കാരത്തിലൂടെ കിട്ടുന്നത്. അതിനെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത് ഇവിടെ? സൂര്യപ്രകാശത്തോടും സൂര്യന്റെ ഉപരിതലത്തോടും സൂര്യഗ്രഹത്തോടും, അങ്ങനെ 3 ഭാവത്തിൽ നമുക്കതിനെ ഉപമിക്കാനായിട്ട് സാധിക്കും. ഇതിലേറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സാക്ഷാത്കാരം, ഏറ്റവും പരിപൂർണമായ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരമാണ്. അപ്പൊ ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് എന്താണ്? സമ്പത്ത്, ശക്തി,
യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഈ 6 കാര്യങ്ങള് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ് ആര്? പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ. ആ ഭഗവാനെയാണ് സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഭഗവത് സാക്ഷാത്കാരം. ആ ഭഗവത് സാക്ഷാത്കാരം നമുക്ക് എന്തിലൂടെ സാധിക്കും? എളുപ്പത്തിൽ സാധിക്കും. കൃഷ്ണാവബോധം പരിശീലിച്ച വളരെ എളുപ്പത്തിൽ നമുക്ക് എന്ത് സാധിക്കും? ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനം സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഇത് പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷനാണ് ആര്? ഭഗവാൻ. സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഇത് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്നതാണ് ആര്? പരമപുരുഷൻ എന്ന് പറയുന്നത്. ക്ലൈബം മാസ്മഗമ പാർത്ഥ നൈതൈയുപഭത്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോ തിഷ്ഠ പരം തപ. ഹേ പാർത്ഥ, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് നീ അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിച്ചവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. അപ്പോൾ പറയുന്നത്, ഹേ പാർത്ഥ, അർജുനനോട് പറയാണ്, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് നീ അധീനനാകരുത്. അർജുനന് വഴക്ക് പറയാണ് ഇവിടെ ഭഗവാൻ. എന്താ പറയണത്? നീ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം, ഇത് ക്ഷുദ്രമായിട്ടുള്ള നിസാരമായിട്ടുള്ള ഹൃദയ ദൗർബല്യങ്ങളാണ് ഇതൊക്കെ. അത്രയും തരം താണ പ്രവർത്തികൾക്ക് നീ അധീനനാകാൻ പാടില്ല. നിനക്ക് യോജിക്കുന്നതല്ലത്. അർജുനൻ ആരാണ്? വില്ലാളി വീരനാണ്. നിനക്ക് യോജിക്കുന്നതല്ലത്. നല്ല ദൃഢനിശ്ചയമുള്ള ഒരു വ്യക്തിയാണ്. നിനക്ക് യോജിക്കുന്നതല്ലതൊന്നും. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഈ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് നീ എഴുന്നേൽക്കൂ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ അർജുനൻ ഇവിടെ എന്താ വിളിക്കുന്നത്? പാർത്ഥ എന്നാണ് വിളിക്കുന്നത്, അല്ലെ? ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ. പാർത്ഥ എന്ന് വെച്ചാല് പൃഥയുടെ പുത്രൻ. അതായത് പൃഥ എന്ന് വെച്ചാൽ കുന്തിദേവി. കുന്തിദേവിയുടെ വേറൊരു പേരാണ് എന്ത്? പൃഥ. പൃഥയുടെ പുത്രനാണ് ആര്? പാർത്ഥൻ. കൃഷ്ണന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയാണ് ആര്? പൃഥ അഥവാ കുന്തിദേവി. കൃഷ്ണനുമായി അർജുനന് രക്തബന്ധമുണ്ട്. കാരണം ഭഗവാന്റെ അച്ഛന്റെ സഹോദരി പുത്രനാണ് ആര്? അർജുനൻ. പേരിന് മാത്രമുള്ള ക്ഷത്രിയനും ബ്രാഹ്മണരും സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അർജുനനെ അങ്ങനെ പൈതൃക ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവനായിട്ട് കാണാൻ കൃഷ്ണൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ പേരിന് മാത്രമുള്ള ക്ഷത്രിയനും ബ്രാഹ്മണരും പിതാവിന്റെ വില കുറഞ്ഞ സന്തതികൾ. അപ്പൊ ഒരു പേരിന് മാത്രം ഒരാൾ ക്ഷത്രിയനാണെന്നോ ബ്രാഹ്മണനാണെന്നോ പറയുന്നതിന് യാതൊരു അർത്ഥവും ഇല്ല. അപ്പൊ അർജുനൻ അങ്ങനെ കാണാൻ ആരാഗ്രഹിക്കുന്നില്ല? ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് ഒരു ക്ഷത്രിയനാണെങ്കിൽ ക്ഷത്രിയന്റെ ധർമ്മം പ്രവർത്തിക്കണം, ബ്രാഹ്മണനാണെങ്കിലും ബ്രാഹ്മണന്റെ ധർമ്മം പ്രവർത്തിക്കണം. അതല്ലാതെ ആ കുലത്തിൽ ജന്മം എടുത്തുകൊണ്ട് ആരും ആരാകുന്നില്ല? ക്ഷത്രിയനോ ബ്രാഹ്മണനോ ആകുന്നില്ല. അത് എങ്ങനെയാണ്? പേരിന് മാത്രം ആയിട്ട് സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളായിട്ട് മാറാണ് ചെയ്യുന്നത്. അർജുനൻ അങ്ങനെ കാണാൻ ആരാഗ്രഹിക്കുന്നില്ല? ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷൂഭി പ്രതിയോത്സ്യാമി പൂജാർഹാവാരിസൂദന. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, മധുസൂദന, പൂജാർഹരായിട്ടുള്ള ഈ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെയാണ് ഈ അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കുന്നത് എന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഗുരുജനങ്ങളോട് വാക് സമരത്തിൽ പോലും ഏർപ്പെടുന്നതാണ് സാമാന്യ മര്യാദ. സാധാരണ രീതിയിൽ എന്താണ്? ഗുരുജനങ്ങളായിട്ട് നമ്മള് വാക്ക് സമരത്തിൽ പോലും, വാക്കുകൊണ്ട് പോലും നമ്മൾ അവരോട് എതിർക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അർജുനനോട് എന്നിട്ട് ചോദിക്കാണ് ഭഗവാനോട് ചോദിക്കാണ്, തന്റെ പിതാവായിട്ടുള്ളത്, അതായത് കൃഷ്ണന്റെ പിതാമഹനായിട്ടുള്ള ഉഗ്രസേനനെയോ അല്ലെങ്കിൽ ഗുരുവായിട്ടുള്ള സാന്ദീപനി മുനിയെയോ എതിർക്കാനായിട്ട് കൃഷ്ണൻ തുനിയോ എന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നത്. ഗുരു നഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും പൈഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുതിര പ്രതിക്താൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖമെല്ലാം രക്തപങ്കിലമായിരിക്കും. അപ്പൊ അവിടെ അർജുനൻ പറയാണ്, എന്റെ ഗുരുജനങ്ങളായിട്ടുള്ള മഹാത്മാക്കള് അവരുടെ ജീവിതം കൊണ്ട് ഇങ്ങനെ പന്താടുന്നതിനേക്കാളും നല്ലത് എന്താണ്? ഭിക്ഷയാചിച്ച് ഉപജീവനം നടത്തുന്നതാണ്. അവര് ചിലപ്പോൾ ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരായിരിക്കാം,
പക്ഷെ ഗുരുജനങ്ങളായിട്ടുള്ള അവര് വധിക്കപ്പെടുകയാണെങ്കിൽ നമ്മൾ ആസ്വദിക്കുന്ന ഈ സുഖങ്ങളെല്ലാം എങ്ങനെയായിട്ട് മാറും? രക്തപങ്കിലമായിട്ട് മാറും എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. ചിലപ്പോ അവരെങ്ങനെയായിരിക്കും? ലൗകികമായ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരൊക്കെ ആയിരിക്കാം, പക്ഷേ അവര് ഗുരുജനങ്ങൾ തന്നെയാണ്. പക്ഷെ അവരെ വധിക്കുകയാണെങ്കിൽ നമ്മൾ ആസ്വദിക്കുന്ന സുഖങ്ങളൊക്കെ രക്തപങ്കിലമായിരിക്കും എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇല്ല മാതേ. ഓക്കെ. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. അപ്പൊ എന്താ നമ്മൾ ശാസ്ത്രത്തിൽ പറയണത്? നമ്മുടെ വൈദിക നിയമങ്ങൾ അനുസരിച്ച് എങ്ങനെയാണ് ദുഷ്കൃത്യം ചെയ്യുന്ന അല്ലെങ്കിൽ വിവേകം നശിച്ചിട്ടുള്ള ഒരു ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ അർജുനന്റെ കാര്യത്തിൽ എങ്ങനെ വരുന്നത്? ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയത് കൊണ്ട് അയാളുടെ പക്ഷത്ത് ചേരാൻ ബാധ്യസ്ഥരായി. സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായി. അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഈ സാഹചര്യത്തിൽ അവർ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. അപ്പൊ ഇവിടെ അർജുനനെ സംബന്ധിച്ച് അർജുനൻ എന്താ വരുന്നത്? ഇവിടെ ഭീഷ്മരായാലും ദ്രോണരായാലും അവരെന്ത് ചെയ്തു? ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് വേണ്ടി വന്നു? അവർക്ക് ദുര്യോധനന്റെ പക്ഷത്ത് ചേരാനായിട്ടുള്ള ബാധ്യത അവർക്ക് വന്നു. അപ്പൊ സാമ്പത്തികമായ പരിഗണനകൾക്ക് വശംവദരായിട്ട് അവർ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ലായിരുന്നു? ദുര്യോധനന്റെ ആ സാമ്പത്തിക സഹായം സ്വീകരിക്കാനായിട്ട് പാടില്ലാത്തതായിരുന്നു. പക്ഷെ അവരങ്ങനെ ചെയ്തു പോയത് കൊണ്ട് അവർക്ക് ദുര്യോധനന്റെ പക്ഷത്ത് ചേരാനുള്ള ബാധ്യത വന്നു, ദുര്യോധനോട് ബാധ്യത വന്നു. അപ്പൊ അങ്ങനെ ചെയ്തത് കൊണ്ട് ആ ഗുരുത്വത്തിന്റെ മഹനീയത ആര് നഷ്ടപ്പെടുത്തി? ഭീഷ്മരും ദ്രോണരും നഷ്ടപ്പെടുത്തി. അപ്പൊ അങ്ങനെയുള്ള ഗുരുവിനെ ആർക്ക് ഉപേക്ഷിക്കാം? അർജുനൻ ഉപേക്ഷിക്കാം. അതായത് വിവേകം നശിച്ചവനും ദുഷ്കൃത്യം ചെയ്തവനുമായിട്ടുള്ള ഗുരുവിനെ ഉപേക്ഷിക്കാം. കാരണം ദുഷ്കൃത്യം ചെയ്തവർക്ക് കൂട്ടുനിൽക്കാണ് ഇവിടെ ആര് ചെയ്യുന്നത്? ഈ ദ്രോണരും ഭീഷ്മരും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഗുരുവിനെ ഉപേക്ഷിക്കാം. ന ചൈത ദിക്മകതരന്നോ ഗരീയോ യദ്വോ ജയേമ യദിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജിജീവിഷാമ സേവസ്ഥിതേ പ്രമുഖേ ധാർത്തരാഷ്ട്രഃ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ അവരെ ജയിക്കുന്നതാണോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലതെന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? എങ്കിലും അവരിപ്പോഴെന്താണ്? യുദ്ധത്തിനായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കാണ്. അപ്പൊ അർജുനൻ പറയാണ്, അവരെ ജയിക്കുന്നതാണോ അല്ലെങ്കിൽ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നമുക്ക് ജീവിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. പക്ഷെ യുദ്ധം എങ്ങനെയാണ്? ഇപ്പൊ നമ്മുടെ മുന്നില് നിൽക്കുകയും ചെയ്യാണ്. അർജുനൻ മഹാനായ ഒരു ഭഗവത് ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയും സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനാണെന്ന് വ്യക്തമാകുന്നുണ്ട്. അപ്പൊ അർജുനൻ ഒരു ഭക്തൻ മാത്രമല്ല, വിവേകശാലിയാണ്, സുനിയന്ത്രിതമായിട്ടുള്ള മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനുമാണ് ആര്? അർജുനൻ. രാജകുടുംബത്തിൽ പിറന്നവനാണ് അർജുനൻ. പക്ഷെ എങ്കിലും ഭിക്ഷാടനം നടത്തിക്കൊള്ളാന്നാണ് ആര് പറയുന്നത്? ഇവിടെ അർജുനൻ പറയുന്നത്. തന്റെ ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടി ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടുന്നു. അപ്പൊ അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവ്വതാ യോഗ്യനാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാകും. അപ്പൊ അർജുനൻ ഒരു ഭക്തൻ മാത്രമല്ല, വിവേകശാലിയാണ്, സുനിയന്ത്രിതമായിട്ടുള്ള മനസ്സും ഉള്ളവനും കൂടി ആണ്. അപ്പൊ ഭഗവാൻ അർജുനൻ എന്ത് ചെയ്യാണ്? കാർപ്പണ്യദോഷോ ബഹദ സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതഃ യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ കുറിച്ചൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ പ്രവർത്തിക്കണം എന്നൊന്നും എനിക്ക് അറിയാൻ സാധിക്കുന്നില്ല. കാരണം ദൗർബല്യം കൊണ്ട് എന്റെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു. അപ്പൊ ഈ അവസ്ഥയില് എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാണ്? ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുകയാണ്. അപ്പൊ അങ്ങയുടെ ശിഷ്യനാണ് ഞാൻ, ദയവായി എനിക്ക് ഉപദേശം തന്നാലും എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നത്. ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിവുള്ള വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. അപ്പൊ നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും ഇതേപോലത്തെ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു സന്ദർഭം.
നമുക്ക് അങ്ങനത്തെ സന്ദർഭം വരുമ്പോ നമുക്ക് ശരിയായ രീതിയിൽ വഴി കാട്ടി തരാൻ കഴിവുള്ള ഒരു വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കണം. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ മനുഷ്യൻ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകം ത്യജിക്കുന്നവൻ കൃപണനാണ്. ഇവിടെ പറയുന്നത് ആരാണ്? കൃപണൻ. കൃപണനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ, അപ്പൊ ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് അറിയാതെ മനുഷ്യൻ എന്ന നിലയില്, ഒരു മനുഷ്യൻ എന്ന നിലയില് നമ്മുടെ മനുഷ്യന്റെ ലക്ഷ്യം എന്താണ്? മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക. ഭഗവത് സേവനമാണ് ആരുടെ ലക്ഷ്യം? മനുഷ്യന്റെ ലക്ഷ്യം അല്ലെ? മനുഷ്യരിലൂടെ മാത്രം നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവത് സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നതും ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നതും. അത് മനസ്സിലാക്കാതെ നമ്മുടെ ജീവിത പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ മറ്റുള്ള ജീവാത്മാക്കൾ ഏത് ജന്മം എടുത്താലും എന്താണ്? അവർക്ക് ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കുന്നില്ല, ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നില്ല. അതൊന്നും ചെയ്യാതെ വെറുതെ ഈ ലോകം ത്യജിക്കുന്നവൻ ആരാണ്? കൃപണനാണ്. കൃപണൻ എന്ന് വെച്ചാല് പിശുക്കൻ എന്നാണ് അർത്ഥം. പിശുക്കൻ എന്ന് വെച്ചാൽ എന്താണ്? നമുക്കറിയാം, കുറെ പൈസ ഉണ്ടായിട്ടും ആവശ്യത്തിന് പണം ഉപയോഗിക്കാത്തവരെ പിശുക്കന്മാരെന്ന് പറയും. അതുപോലെ തന്നെ ഒരു മനുഷ്യന് കിട്ടിയ സാഹചര്യം നമ്മൾ അത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മളും ആരാണ്? കൃപണനാണ്. അതാണ് പറയുന്നത്. ഇപ്പൊ നമ്മളിൽ കുറെ പൈസ ഉണ്ടായിട്ട് നമ്മൾ ആവശ്യ സമയത്ത് ആ പൈസ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മളെ പിശുക്കരെന്ന് പറയുന്ന പോലെ ഒരു മനുഷ്യന്, ഇപ്പൊ പട്ടിയും പൂച്ചയും മനുഷ്യനെടുത്ത മനുഷ്യന് മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ഭക്തിയുടെ സേവനം ചെയ്ത് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്, ഭഗവാന്റെ സേവനം ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടും നമ്മൾ അത് ചെയ്യാതെ വന്നാൽ നമ്മളും ആരാണ്? കൃപണന്മാരാണ്, പിശുക്കന്മാരാണെന്നാണ് ഇവിടെ പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ മനുഷ്യൻ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ലോകം നിന്നിട്ട് നമ്മൾ ലോകം ത്യജിച്ചു പോവാ. ഇതൊന്നും ചെയ്യാതെ നമ്മള് വീണ്ടും ജനനം കഴിഞ്ഞു മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ ആരാണ്? കൃപണന്മാരാണെന്നാണ് പറയുന്നത്. ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവനാണ് കൃപണൻ. അപ്പൊ ഭൗതികമായിട്ടുള്ള ജീവിത വീക്ഷണത്തില് സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവരെ നമുക്ക് എന്ത് പറയാം? കൃപണൻ എന്ന് പറയാനായിട്ട് സാധിക്കും. സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നു. ഗുരുവും ശിഷ്യനുമായുള്ള സംഭാഷണം ഗൗരവമറ്റതാണ്. അപ്പൊ ഇനിവിടെ സൗഹൃദ സംഭാഷണത്തെ നിർത്തി ഒരു ആചാര്യന്റെ ഗാംഭീര്യത്തോടു കൂടി ഭഗവാൻ അർജുനന് എന്ത് ചെയ്യാൻ പോണ്? ജ്ഞാനം കൊടുക്കാനായിട്ട് പകർന്നു കൊടുക്കാൻ പോകാണ്. ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സംഭാഷണം എങ്ങനെയാണ്? ഗൗരവമുറ്റതാണ്. ഇവിടെ പറയുന്നത് നഹി പ്രപശ്യാമി മമാപനുത്യ ഉച്ചോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവ സ്വപ്നമൃതം രാജ്യം സുരാണാം അപി ചാതിഭത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖങ്ങളെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. അർജുനൻ പറയാണ്, ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാനായിട്ട് ഞാൻ യാതൊരുവിധ ഉപായവും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈ ഭൂമിയിൽ സമ്പദ് സമൃദ്ധവും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടെയുള്ളതുമായ സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ദുഃഖത്തെ അകറ്റാൻ സാധിക്കുകയില്ല. അപ്പൊ പറയുന്നത് ഇന്ദ്രിയങ്ങള് അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാനായിട്ട് യാതൊരു ഉപായവും ഞാൻ കാണുന്നില്ല. ഭൂമിയില് സമ്പദ് സമൃദ്ധമായിട്ട് എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളത് പോലെ അതേപോലെ പരമാധികാരത്തോടെയുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് എന്ത് സാധിക്കില്ല? എന്റെ ഈ ദുഃഖത്തെ അകറ്റാനായിട്ട് സാധിക്കില്ല. അപ്പൊ അർജുനന്റെ ദുഃഖം അർജുനനെ സംബന്ധിച്ച് വളരെ വലിയൊരു ദുഃഖാണല്ലേ. ഗുരു പിതാമഹനൊക്കെ ആയിട്ടുള്ള ഭീഷ്മരും ദ്രോണാചാര്യരും ഒക്കെയാണ് എതിരെ നിൽക്കുന്നത്. അപ്പൊ പറയുന്നത് സ്വർഗാധിപതി സ്വർഗത്തിലുള്ള പോലെ പരമാധികാരത്തോടുകൂടെ സാമ്രാജ്യം കിട്ടിയാലും ഭൂമിയിലെ സമ്പദ് സമൃദ്ധിയും എതിരാളികൾ ഇല്ലാത്ത ദേവന്മാർക്ക് ഉള്ളതുപോലെ സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടുള്ള സാമ്രാജ്യം ലഭിച്ചാലും അർജുനന്റെ ദുഃഖം മാറില്ല എന്നാണ് അർജുനോട് പറയുന്നത്.
ജീവിതത്തിലെ ചുട്ടുനീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായമില്ലാതെ സാധിക്കുന്നതല്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ ചുട്ടുനീറുന്ന പ്രശ്നങ്ങൾ, അതിന് പരിഹാരം കാണാൻ നമുക്ക് ആര് സഹായം വേണം? ഒരു ആചാര്യന്റെ സഹായം നമുക്ക് ആവശ്യമാണ്. കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാകാതെ ആർക്കും വിശ്വാസനായ ഒരു ആത്മീയ ഗുരുവാകാൻ സാധിക്കുകയില്ല. അപ്പൊ കൃഷ്ണാവബോധ ശാസ്ത്രത്തില് നിപുണനാകാതെ ആർക്കും ഒരു വിശ്വാസിനായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവാകാനായിട്ട് സാധിക്കുകയുമില്ല. ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിങ്ങനെ ഭൗതിക ജീവിത സംബന്ധികളായ പ്രശ്നങ്ങളൊന്നും ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാവുന്നതല്ല. അപ്പൊ ജനന മൃത്യു ജരാവ്യാധി, ജന്മ മൃത്യു ജരാവ്യാധി, ജനനം, വാർദ്ധക്യം, രോഗം, മരണം, ഇത് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഇത് നാലും നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇതിനെ നമുക്ക് കുറെ പൈസ ഉണ്ടാക്കിയത് കൊണ്ടോ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടായത് കൊണ്ടോ നമുക്ക് പരിഹരിക്കാൻ സാധിക്കില്ല. കുറെ പൈസ ഉണ്ട്, സാമ്പത്തികമായിട്ട് വളരെ പുരോഗതി ഉണ്ടെങ്കിലും നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. വാർദ്ധക്യങ്ങള് ഒന്നും മാറ്റാൻ പറ്റില്ല, രോഗം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മരണത്തെ തടുക്കാൻ സാധിക്കില്ല. അപ്പൊ ജന്മമൃത്യു ജരാവ്യാധി, ഇത് നമ്മുടെ ഭൗതിക ജീവിതത്തിലെ ക്ലേശങ്ങളാണ്. ഇതിന് 4 നമുക്ക് ഈ പൈസ കൊണ്ടൊന്നും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇത് ഭൗതിക ജീവിതത്തിൽ ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നമുക്ക് ഒന്നുകൊണ്ടും സാധിക്കില്ല. അതിനൊക്കെയാണ് ജന്മമൃത്യു ജരാവ്യാധി, ജനനത്തെയോ മരണത്തെയോ ജരാനരകള് ബാധിക്കുന്നത്, രോഗം വരുന്നത്, ഇതിനൊന്നും നമുക്ക് ഒന്നും പരിഹരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ സഞ്ജയൻ എന്താ പറയുന്നത്? സഞ്ജയ ഉവാച ഏവ മുക്തോ ഋഷികേശം ഗുഡാകേശ പരം തപ നയോത്സ്യ ഇതി ഗോവിന്ദ മുക്ത തുഷ്ണീ ബഭൂവഃ. സഞ്ജയൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണൻ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് സഞ്ജയന് പറയാണ്, ഇത്രയും പറഞ്ഞ അർജുനൻ എന്ത് ചെയ്തു? ഗോവിന്ദ ഞാൻ ഇനി യുദ്ധം ചെയ്യാനില്ല എന്ന് കൃഷ്ണൻ അറിയിച്ചുകൊണ്ട് മൗനം പൂണ്ടു എന്നാണ് ഇവിടെ സഞ്ജയൻ പറയുന്നത്. ഇവിടെ പരം തപ എന്നാണ് പറയുന്നത് അല്ലെ. അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നു എന്നറിയുമ്പോൾ ധൃതരാഷ്ട്രക്ക് വലിയ സന്തോഷം ഉണ്ടായിരിക്കണം. എന്നാൽ സഞ്ജയൻ അവിടെ അദ്ദേഹത്തെ പരം തപ, ശത്രുക്കളെ സംഹരിക്കുവാൻ കഴിവുള്ളവൻ എന്ന പദപ്രയോഗം കൊണ്ട് നിരാശപ്പെടുത്തി. അപ്പോൾ അർജുനൻ എങ്ങനെയാണ് സംബോധന ചെയ്യുന്നത്? പരം തപ എന്നാണ് അർജുനനെ കുറിച്ച് പറയുന്നത്. അപ്പൊ അത് ആരെ നിരാശപ്പെടുത്താണ്? അവിടെ സഞ്ജയൻ ധൃതരാഷ്ട്രം നിരാശപ്പെടുത്താണ്. ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവനാണ് ആര്? അർജുനൻ. പരന്തപ എന്നാണ് ഇവിടെ അർജുനനെ പറയുന്നത്. തമുവാച ഋഷികേശ പ്രഹസന്നിവ ഭാരത സേനയോരൂപയോർ മധ്യേ വിഷീദന്തമിതം വചഃ. അല്ലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. ഈ 2 സൈന്യത്തിന്റെ സെന്ററിലാണ് ഇപ്പൊ അവർ നിൽക്കുന്നത്. അങ്ങനെ അവിടെ നിന്നുകൊണ്ട് മന്ദഹസിച്ചുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയാണ്, സുഹൃത്തുക്കളാകയാൽ ഇരുവരും ഒരേ നിലയിലുള്ളവരാണ്. ഒരാൾ സ്വമേധയാ മറ്റേയാളിന്റെ ശിഷ്യനായി, സ്നേഹിതൻ ശിഷ്യനായതോർത്താണ് കൃഷ്ണൻ മന്ദഹസിച്ചത്. അപ്പൊ കൃഷ്ണൻ എന്തുകൊണ്ടാണ് ചിരിച്ചത്? സുഹൃത്തായിരുന്നു, ഇപ്പൊ ആ സുഹൃത്ത് തന്റെ ശിഷ്യനായിട്ട് മാറി. അത് ആലോചിച്ചാണ് ഭഗവാൻ ചിരിക്കുന്നത്, മന്ദഹസിക്കുന്നത്. ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം സ്വീകരിക്കുകയും ആചാര്യൻ ശിഷ്യനോടെന്ന പോലെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇനി ഒരു ഗുരുവിന്റെ ഗാംഭീര്യത്തോടെ ഭഗവാൻ അർജുനനോട് സംസാരിക്കാണ്. ശ്രീ ഭഗവാനുവാച അശോജാനന്യശോജ്യസ്ത്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗദാസൂന ഗദാംസൂഞ്ച നാനുശോചന്തി പണ്ഡിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവരെ പറ്റി വിഷമിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിച്ചിരിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നിന്റെ സംസാരം കേട്ട് എങ്ങനെയാ തോന്നുന്നത്? ബുദ്ധിമാന്മാരെ പോലെ തോന്നും. പക്ഷെ ബുദ്ധിമാന്മാർ എങ്ങനെയാണ്? ആവശ്യമില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല. ബുദ്ധിമാന്മാര് ജീവിച്ചിരിക്കുന്നവരാകട്ടെ മരിച്ചവരെ പറ്റിയാകട്ടെ വിലപിക്കാറില്ല. പക്ഷെ നിന്റെ സംസാരം കേട്ടാ ബുദ്ധിമാനെ പോലെ തോന്നും, പക്ഷെ നിനക്ക് ബുദ്ധി ഇല്ല എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. ബുദ്ധിമാന്മാര് ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിച്ചിരിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. പക്ഷെ നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നു, പക്ഷെ ബുദ്ധിമാന്മാർ എങ്ങനെയാണ്? ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അവര് വിലപിക്കുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. അറിവ് എന്നാൽ എന്താണ്? അറിവ് പദാർത്ഥത്തിനെയും ജീവാത്മാവിനെയും രണ്ടിന്റെയും നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അറിവെന്ന് വെച്ചാൽ എന്താണ്? ജ്ഞാനം. ജീവാത്മാവിനെ കുറിച്ച്,
പദാർത്ഥത്തെ കുറിച്ച്, ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും ഈ രണ്ടിന്റെയും നിയന്താവായിട്ടുള്ള പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ത്? ജ്ഞാനം എന്ന് അടുത്ത അറിവാണ് ജ്ഞാനം എന്ന് അടുത്ത അധ്യായത്തില് പറയുന്നത്. രണ്ടിന്റെയും നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അതാണ് അറിവ് എന്ന് അടുത്ത അധ്യായങ്ങളില് പറയുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണിടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ശരീരം. അപ്പൊ നമുക്കറിയാം, ഇന്നല്ലെങ്കിൽ നാളെ മണ്ണിടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ആത്മാവിനെ പോലെ പ്രാധാന്യം എന്തിനില്ല? ആ ശരീരത്തിനില്ല. ഇതറിഞ്ഞ വ്യക്തിക്ക് ശരിക്കും വിജ്ഞാനിയാണ്. അപ്പൊ എങ്ങനെയാണ് ഒരു വ്യക്തി വിജ്ഞാനിയാകുന്നത്? ആത്മാവിന്റെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല എന്ന് മനസ്സിലാക്കുന്ന വ്യക്തി. അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? വിജ്ഞാനി എന്ന് പറയുന്നത്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാനായിട്ട് വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. ദേവാഹം ജാതു നാസം നത്വം നേമേ ജനാധിപ നൈവാന ഭവിഷ്യാമ സർവേ വയമതം പരം. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല, അതുപോലെ നീയും. ഈ കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാകുന്നില്ല. അപ്പൊ ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഇതുവരെ ഉണ്ടായിട്ടില്ല, നീയും അതെ. അതേപോലെ തന്നെ ഈ കാണുന്ന എല്ലാ രാജാക്കന്മാരും അവരൊക്കെ എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നമ്മളാരും ഇല്ലാതാകുന്നില്ല. ആരും ഇല്ലാതെ ഉള്ളൊരു കാലം ഒരിക്കലും ഉണ്ടാവുന്നില്ല. നീയും ഞാനും ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാവരും എന്നും ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണൻ. ഭഗവാന്റെ സനാതന സുഹൃത്തായ അർജുനനും പോർനിലത്ത് ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാരും ശാശ്വത വ്യക്തികൾ തന്നെ. അവരാരും മുൻകാലത്ത് ജീവിക്കാത്തവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെട്ടവരോ അല്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഭാവിയിൽ നിലനിൽക്കും. അതിനാൽ ആരെക്കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല. ആത്മീയ വ്യക്തിത്വം ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാകുന്നുള്ളൂ. അപ്പോൾ ഇവിടെ പറയുന്നത് ഭഗവാൻ ആരാണ്? സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ അർജുനൻ ഭഗവാന്റെ സനാതനായിട്ടുള്ള സുഹൃത്ത് അർജുനനും, പിന്നെ അതുപോലെ തന്നെ ഈ ഒത്തുചേർന്നിട്ടുള്ള എല്ലാ രാജാക്കന്മാരും അവരെല്ലാവരും എങ്ങനെയാണ്? ശാശ്വത വ്യക്തികളാണ്. ഭഗവാന്റെ ശാശ്വത അംശമാണ്, ശാശ്വത വ്യക്തികളാണ്. അവരാരും തന്നെ മുൻകാലത്ത് ജീവിക്കാത്തവരല്ല, ശാശ്വതത നഷ്ടപ്പെട്ടവരല്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നുണ്ട്, നാളെ ഉണ്ടാകും. അതിനാൽ ആരും എന്ത് ചെയ്യണ്ട? ആരും ആരെക്കുറിച്ചും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് ആർക്കേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ? ഭക്തന്മാർക്ക്, ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ ഈ ആത്മീയ വ്യക്തിത്വം മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. എല്ലാവർക്കും അറിയാനായിട്ട് സാധിക്കില്ല. ഇനി എന്താ ഇവിടെ പറയുന്നത്? അപ്പൊ എന്തുകൊണ്ടാണ് പറയുന്നത്? അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞതാണ് ഭഗവാൻ. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവരം ജന തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്രാന മുഹ്യതി. ഇവിടെ പറയുന്നത് ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ ശരീരസ്ഥനായ ഒരു ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പിന്നെ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. സമചിത്തനായ ഒരാൾക്ക് എന്തുണ്ടാവില്ല? ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പോകുന്നു. പിന്നെ അവിടെ ഇങ്ങനെ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ആ ശരീരത്തിൽ ഇരിക്കുമ്പോഴാണ് സംഭവിക്കുന്നത്. ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം അതെന്ത് ചെയ്യും? മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. സമചിത്തനായ ഒരു വ്യക്തിക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാകുന്നില്ല. കാരണം ആ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കുന്നതല്ല. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തതയുള്ള ആളെന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീര പരിണാമത്തെ പറ്റി വ്യാമോഹം ഉണ്ടാവില്ല. അപ്പോ ജീവാത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ആത്മീയ പ്രകൃതിയെ കുറിച്ച്, ഇതിനെ കുറിച്ചൊക്കെ പൂർണ്ണമായിട്ടുള്ള അറിവ് നേടിക്കഴിഞ്ഞാൽ ആ വ്യക്തി ആരാണ്? ധീരനാണ്, സമചിത്തതയുള്ളവനാണ് ആ വ്യക്തി. അങ്ങനെയുള്ള ഒരാൾക്ക് പിന്നെ എന്തുണ്ടാവില്ല? ശരീര പരിണാമങ്ങളെ കുറിച്ച് ഒരിക്കലും പിന്നെ വ്യാമോഹം ഉണ്ടാവില്ല. ജീവാത്മാവിനെ തുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണത്താൽ അതിനെക്കുറിച്ചുള്ള മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം സ്വീകാര്യമല്ല. അപ്പൊ ജീവാത്മാവിനെ തുണ്ടുകളായിട്ട് വിഭജിക്കാൻ സാധിക്കില്ല എന്ന കാരണം കൊണ്ട് തന്നെ
മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം ഇവിടെ സ്വീകാര്യമല്ല. അതിനെക്കുറിച്ചുള്ള വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു. നക്ഷത്രങ്ങൾ ജീവാത്മാക്കളെ പോലെയാണ്. പരമാത്മാവിനെയാണെങ്കിൽ സൂര്യനോടോ ചന്ദ്രനോടോ ഉപമിക്കാം. അപ്പൊ വെള്ളത്തിൽ കാണുന്ന ആകാശത്തില് സൂര്യചന്ദ്രൻ ഉണ്ടാവും, നക്ഷത്രങ്ങൾ ഉണ്ടാവും. അപ്പൊ ഈ നക്ഷത്രങ്ങൾ ആരാണ്? ജീവാത്മാക്കളോട് ഉപമിക്കുകയാണെങ്കിൽ സൂര്യനും ചന്ദ്രനും ആരാണ്? അല്ലെങ്കിൽ പരമാത്മാവാണ്. സൂര്യൻ അല്ലെങ്കിൽ ചന്ദ്രൻ പരമാത്മാവാണെന്ന് പറയാം നമുക്ക്. മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദഃ ആഗമാപായിനോ നിത്യാസ്താംസി വിശ്വസ്സ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. അപ്പോൾ പറയുന്നത് അർജുനനോട് എന്താണ്? ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. അപ്പൊ മഞ്ഞുകാലവും വേനൽക്കാലവും വന്നു പോകുന്നത് പോലെയാണ് എന്ത്? സുഖവും ദുഃഖവും വന്നു പോകുന്നത്. ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. നമ്മുടെ ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് നമുക്കത് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ സഹിക്കാൻ പഠിക്കണം. അസ്വസ്ഥനാകാതെ നമ്മൾ അതിനെ സഹിക്കാനായിട്ട് പഠിക്കണം. അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച രണ്ട് പേരുകളും ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. കൗന്ദേയ, കൗന്ദേയ എന്ന പദം മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെ സൂചിപ്പിക്കുന്നു. ഭാരത, ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെ സൂചിപ്പിക്കുന്നു. പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? ഭാരത. ആ മഹനീയ പൈതൃകം ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് അർജുനൻ എന്ത് സാധിക്കില്ല? യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കില്ല. കാരണം കൗന്ദേയ, ഭാരത. കാരണം അർജുനനെ സംബന്ധിച്ച് കൗന്ദേയ എന്ന പദം എന്താണ്? മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും സൂചിപ്പിക്കുക. അപ്പൊ അത്രയും മാഹാത്മ്യം എന്തിനുണ്ട്? അർജുനന്റെ ആ പേരിനുണ്ട്. മാതൃഭാഗത്തുള്ള മഹാത്മ്യത്തെ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ആ പൈതൃകം അത് ഉത്തരവാദിത്വം കാത്തു സൂക്ഷിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമായിട്ട് മാറാണ്? അർജുനന്റെ ഉത്തരവാദിത്തമാണ് ആ മഹനീയമായ പൈതൃകം കാത്തു സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കില്ല. യം ഹി നാവ്യഥയന്ത്യേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ അർജുന, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാതെ വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. ഈ സുഖം ദുഃഖം വന്നാൽ അതിൽ അസ്വസ്ഥനാകാതെ രണ്ടിനെ സമനിലയോടെ കാണുന്ന വ്യക്തി എന്താണ്? നിശ്ചയമായിട്ടും ആ വ്യക്തിക്ക് മോക്ഷപ്രാപ്തിക്ക് അർഹനാണെന്ന് പറയാം. സുഖം വന്നാലും ദുഃഖം വന്നാലും അതിനെ ഒരുപോലെ കാണുന്ന വ്യക്തി, ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നിത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു വ്യക്തി തീർച്ചയായിട്ടും മുക്തിക്ക് അർഹനാണ്. അപ്പൊ ഒരു വ്യക്തി മുക്തിക്ക് അർഹനാകുന്നത് എപ്പോഴാണ്? സുഖങ്ങളെയും ദുഃഖങ്ങളെയും ഒരുപോലെ കാണാൻ സാധിക്കുന്നത്, അതിനൊരുപോലെ സഹിക്കാൻ സാധിക്കുന്ന വ്യക്തി മുക്തിക്ക് അർഹനായിരിക്കും. നാസതോ വിദ്യത്തെ ഭാവോ നാഭാവോ വിദ്യത്തെ സദഃ ഉഭയോരപി ദൃഷ്ടോന്ത സ്വനയസ്തത്വദർശിഭിഃ. ഇല്ലാത്തതായ ഒന്നിന്, അതായത് ഭൗതിക ശരീരത്തിന് നിലനിൽപ്പില്ല. സനാതനമായത്, അതായത് ആത്മാവിന് നാശവുമില്ല. അപ്പൊ ശരീരത്തിന് നിലനിൽപ്പുമില്ല, ആത്മാവിന് നാശവുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരാണ്. അത് രണ്ടിന്റെയും സ്വഭാവം അറിഞ്ഞതിന് ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. അപ്പൊ ഭൗതികമായ ശരീരത്തിന് എന്തില്ല? നിലനിൽപ്പില്ല. ആത്മാവിനാണെങ്കിലോ നാശമില്ല. ഇത് കണ്ടറിഞ്ഞിട്ടുള്ള തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരാണ്. രണ്ടിന്റെ സ്വഭാവം മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചിട്ടുള്ളതും. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള പ്രധാന വ്യത്യാസമാണിത്. സ്വാഭാവികമായി ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കും, ആത്മാവ് ശാശ്വതമാണ്. നമുക്കറിയാം ആത്മാവും ശരീരം തമ്മിലുള്ള പ്രധാന വ്യത്യാസം. ആത്മാവിന് യാതൊരുവിധ മാറ്റങ്ങളും സംഭവിക്കുന്നില്ല, അതൊരിക്കലും നശിക്കുന്നില്ല. പക്ഷെ ശരീരമാണെങ്കിലോ അത് നശിക്കുന്നതുമാണ്, അത് പല വിധത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാണ്. നമുക്കറിയാം ജനനം, ജനിച്ചു കഴിഞ്ഞാല് പിന്നെ വളർച്ച, പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രത്യുൽപാദനം നടത്തുന്നു, പിന്നെ എന്ത് ചെയ്യും? അതോടെ അത് ജീവിക്കുന്നു, പിന്നെ അതിനുശേഷം ക്ഷയിക്കുന്നു, പിന്നെ മരണം സംഭവിക്കുന്നു. ഇത്തരത്തിലുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് എന്ത്? ഈ ശരീരം എന്ന് പറയുന്നത്. ശരീരത്തിനാണ് എന്ത് സംഭവിക്കുന്നത്? മാറ്റങ്ങൾ സംഭവിക്കുന്നത്. പക്ഷെ ആത്മാവിന് യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നില്ല.
അജ്ഞാനത്തിന് അടിമപ്പെട്ട പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. പൂജനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തത് അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധമുദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത ശമിക്കുന്നു. അപ്പൊ ഇവിടെ എന്ത് തുടങ്ങാണ്? ഉപദേശം തുടങ്ങാണ്. പൂജ്യനും പൂജകനും തമ്മിലുള്ള ഉപദേശം, ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുന്നത് കൊണ്ട് പരമപുരുഷനും ഭഗവാന്റെ ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ബോധബുദ്ധിക്കുന്ന ആളുടെ അജ്ഞത ഇല്ലാതാകുന്നു. അവിനാശീതു തദ്വിത്തേന സർവമിദം തതം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർതുമർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. അപ്പോ ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് ഒരിക്കലും നാശമില്ല എന്നുള്ളത് നീ മനസ്സിലാക്കുക. അനശ്വരനായിട്ടുള്ള ആ ആത്മാവിനെ നശിപ്പിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. അപ്പൊ സത്ത, ആ ആത്മാവ്, അതിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അതിനൊരിക്കലും നാശമില്ല എന്നുള്ളത് നീ മനസ്സിലാക്കുക. അപ്പൊ അർജുനനോട് ഭഗവാൻ ആദ്യം പറയാണ്, ആ ശരീരത്തിൽ ഇരിക്കുന്ന ആത്മാവ്, ആ സത്തയ്ക്ക് ഒരിക്കലും നാശമില്ല, അതിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ് ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായ അവബോധം. അപ്പൊ ആത്മാവിന്റെ ആ സാന്നിധ്യത്തിന്റെ തെളിവാണ് എന്ത്? ദേഹത്തിൽ കുടികൊള്ളുന്ന ആ വ്യക്തിപരമായിട്ടുള്ള അവബോധം എന്ന് പറയുന്നത്. ആത്മാവിന്റെ വലിപ്പം പറയാണ്, മുടിയുടെ തുമ്പിന്റെ 10,000-ലൊരംശം മാത്രം വലിപ്പമുള്ള കണക്കറ്റ ജീവാത്മകണങ്ങളുണ്ട്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണമാണ്. അവ നിരവധി ഉണ്ട് താനും. അപ്പോ മുടിയുടെ തുമ്പിന്റെ 10,000-ലൊരംശം, ഒരു മുടിയുടെ തുമ്പ് നമ്മൾ എടുക്കുക, ഒരു മുടിയുടെ എടുക്കുക, ആ മുടിയുടെ തുമ്പിന്റെ 10,000-ലൊരംശമാണ് എന്ത്? ഈ ആത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത്. മുടിയുടെ തുമ്പിന്റെ അതിനെ 10,000-ലാക്കിയിട്ട് അതിലൊരംശം, അത്ര ചെറുതാണ് എന്ത്? ആത്മാവ്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണമാണ്. അതാണെങ്കിലോ കുറെ ജീവാത്മാക്കൾ ഉണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അന്തവന്ത ഇമേ ദേഹ നിത്യോ സക്ത ശരീരിണഃ അനാശിനോ പ്രമേയസ്യ തസ്മാദ്യുത്യസ്വ ഭാരത. ഈ ഭൗതിക ദേഹത്തിനെ നാശമുള്ളൂ, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനാണ്, നാശമില്ലാത്തവനാണ്. അതുകൊണ്ട് അർജുന നീ യുദ്ധം ചെയ്യുക. കൂടെ നാശമുള്ളത് എന്തിനു മാത്രമാണ്? ശരീരത്തിന് മാത്രമാണ് നാശമുള്ളത്. ആ ശരീരത്തില് വാഴുന്ന ആ ജീവാത്മാവ് എങ്ങനെയാണ്? ശാശ്വതനായിട്ടുള്ളതാണ് ജീവാത്മാവ്. നാശം ഇല്ലാത്തത് എന്തിനാണ്? ആത്മാവിനാണ് നാശമില്ലാത്തത്. ദേഹത്തിന് നാശം സംഭവിക്കുന്നു. അതുകൊണ്ട് അർജുന എന്ന് പറയണത് നീ യുദ്ധം ചെയ്യാനായിട്ടാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെ പുലർത്തി പോരുന്നു. അപ്പൊ നമുക്കറിയാം, ആത്മാവ് ശരീരത്തിൽ ഇരിക്കുമ്പോഴാണ് ആ ദേഹം പുലർത്തി പോരപ്പെടുന്നത്. അതായത് ആ ശരീരത്തിൽ ആത്മാവ് ഇല്ലെങ്കിൽ നമുക്കറിയാം അവിടെ എന്ത് സംഭവിച്ചു? ആ ദേഹം നമുക്ക് നിലനിർത്താൻ സാധിക്കില്ല. നമ്മൾ മരണം സംഭവിച്ചു, പിന്നെ നമുക്ക് ആ ദേഹം വച്ചു കഴിഞ്ഞാൽ അതെന്താണ്? അത് അഴുകിപ്പോകും. അപ്പൊ അതുകൊണ്ട് ആ ഭൗതിക ദേഹത്തെ പുലർത്തി പോരുന്നത് ആരാണ്? ഈ ആത്മാവാണ്. ഈ ആത്മാവിന്റെ തേജസ്സാണ് ഈ ഭൗതിക ദേഹത്തെ പുലർത്തി പോരുന്നത്. എപ്രകാരമാണ് സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്, അതുപോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെ പുലർത്തി പോരുന്നു. ഏനം വേത്തി ഹന്താരം യശ്ചൈനം മന്യദേഹതം ഉഭൗതൗ വിജാനീതോ നായം ഹന്തീന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവർ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. അപ്പൊ ജീവാത്മാവ് കൊല്ലപ്പെട്ടു എന്നോ ആരെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവരാരല്ല? ജ്ഞാനിയല്ല. കാരണം ആത്മാവിന് കൊല്ലാനും സാധിക്കില്ല, മരിക്കാനും സാധിക്കില്ല. അപ്പൊ അങ്ങനെ പറയുന്നവര് എന്താണ്? അറിവില്ലാത്തവരാണ്. കാരണം ആത്മാവിന് ഒരാൾക്കും കൊല്ലാനും സാധിക്കില്ല, ആത്മാവിന് മരിക്കാനും സാധിക്കില്ല. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആധികാരികമല്ലാത്ത നിലയിൽ ഏത് ജീവിയെ ഹിംസിക്കുന്നതും നികൃഷ്ടമാണ്. ഭഗവത് നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണ്. അപ്പൊ ഒരിക്കലും നമുക്ക് എന്ത് പാടില്ല? നമ്മള് ജീവിയെ ഹിംസിക്കാൻ പാടില്ല. അത് നികൃഷ്ടമായിട്ടാണ് പറയുന്നത്. ആധികാരികമല്ലാത്ത നിലയില് ഏത് ജീവിയെ നമ്മൾ ഹിംസിക്കുന്നതും നികൃഷ്ടമാണ്. അത് ഭഗവാന്റെ നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ച് നമ്മൾ ചെയ്യാൻ പാടില്ല. അതെന്താണ്? ശിക്ഷാർഹമാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്കൊരു ജീവിയെ നമുക്ക് എന്ത് ചെയ്യാനുള്ള അധികാരമില്ല? നമുക്ക് ഹിംസിക്കാനുള്ള അധികാരമില്ല. എന്നാൽ അർജുനനാകട്ടെ മതാനുശാസനം അനുസരിച്ചാണ് ഹിംസയിൽ വ്യാപരിച്ചിരിക്കുന്നത്, തന്നിഷ്ടപ്രകാരമല്ല. അപ്പൊ അർജുനൻ ഇതൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണ്? തന്നിഷ്ടപ്രകാരമല്ല ചെയ്യുന്നത്,
മതാനുശാസനം അനുസരിച്ചാണ്, ധർമ്മശാസ്ത്ര പ്രകാരമാണ് അർജുനൻ ഇതെല്ലാം ചെയ്യുന്നത്. അർജുനൻ ഒരു ക്ഷത്രിയനാണ്. അപ്പൊ അർജുനന്റെ ധർമ്മം അനുസരിച്ചാണ് അർജുനൻ ഇതൊക്കെ ചെയ്യുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അർജുനൻ ഈ ചെയ്യുന്നത് ഒരിക്കലും എന്തെല്ലാം തന്നിഷ്ടപ്രകാരമല്ല എന്നിവിടെ പറയുന്നത്. ന ജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാവാന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അതുണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ആത്മാവിന് ഒരിക്കലും എന്തില്ല? ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അപ്പൊ ആത്മാവ് എങ്ങനെയാണ്? അജനാണ്, ഒരിക്കൽ ജനന മരണങ്ങളില്ലാത്തവനാണ്, നിത്യനാണ്, നിത്യമായിട്ട് നിലനിൽക്കുന്നവനാണ്, ശാശ്വതനാണ്, സ്ഥിരമായിട്ടുള്ളതാണ്, പ്രാചീനനാണ്, പണ്ടേ മുതലുള്ളതാണ്. അപ്പൊ ആത്മാവിന്റെ ഉത്ഭവം നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ സാധിക്കില്ല. ശരീരം നശിക്കുന്നു, പക്ഷെ ആത്മാവിന് എന്തില്ല? മരണമില്ല. അപ്പൊ നമ്മള് ആ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞു? മരണം എന്ന് പറയും, ഇല്ലേ? ആ ശരീരം നശിച്ചു പോകുക അപ്പൊ നമ്മുടെ. പക്ഷെ ആത്മാവിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? മരണം സംഭവിക്കില്ല. അത് പിന്നെന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പോകുക. അപ്പൊ ഒരിക്കലും ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല, ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് എന്ത് പറയണത്? കിഴവൻ എന്ന് കരുതപ്പെടുന്ന ആൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം ഇന്നും ഉണ്ടെന്ന് തോന്നുന്നു. ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? നമ്മളെ ശരീരത്തിന് പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും, പക്ഷെ ആത്മാവിന് ഒട്ടും മാറ്റങ്ങൾ സംഭവിക്കില്ല. അതുകൊണ്ട് ഒരു വ്യക്തി കിഴവൻ എന്ന് തോന്നുന്ന വ്യക്തിക്ക് ബാല്യത്തിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ യൗവനത്തിൽ ഉണ്ടായിരുന്ന അതേ ആവേശം എപ്പോഴും ഉണ്ടാകും? വയസ്സാവുമ്പോഴും തോന്നുന്നത്. ഇതിന്റെ കാരണം ശരീരത്തിന് മാത്രമാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്, ആത്മാവിന് മാറ്റം സംഭവിക്കുന്നില്ല. ആത്മാവിന് അതൊന്നും ബാധിക്കുന്നില്ല. ആ പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നു. അപ്പൊ പരമാത്മാവും ജീവാത്മാവും എവിടെയാണ് പറയുന്നത്? ശരീരമാകുന്ന ഒരേ വൃക്ഷത്തില് ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നതാണ് എന്ത്? ഈ പരമാത്മാവും ഈ ജീവാത്മാവും രണ്ടുപേരും ഒരു വൃക്ഷത്തിലിരിക്കുന്ന, ശരീരമാകുന്ന ഒരേ വൃക്ഷത്തില് ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്തിരിക്കുന്നതാണ് എന്ത്? ഈ ജീവാത്മാവും പരമാത്മാവും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരു